നമുക്കത്ര സുപരിചിതമല്ലാത്ത ഓസ്ട്രേലിയ ഒറിജിൻ ആയിട്ട് വരുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മക്ഡേമിയ നട്ട്സ് ആണ്. ഷെല്ലോട് കൂടി റോസ്റ്റഡ് ചെയ്ത ഈ ഒരു ഐറ്റത്തിന് 500 ഗ്രാമിന് ഏകദേശം 24 റിയാലാണ് ആയിട്ടുള്ളത്. ഷെല്ല് നല്ല സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഓപ്പൺ ആക്കാൻ ഒരു മെഷീൻ കട്ടും കൂടെ ഒരു ടൂളും കൊടുത്തിട്ടുണ്ട്. ആ ഒരു കീ ഇല്ലെങ്കിലും നമുക്ക് സാധാ യൂസ് ചെയ്യുന്ന കീ കൊണ്ടോ കത്തി കൊണ്ടോ ഒക്കെ ഓപ്പൺ ആക്കാവുന്നതാണ്. ഏകദേശം ഹെസൽനട്ടിന്റെ പോലെ കാണാനുണ്ട്. അതിനെക്കാട്ടും കുറച്ചും കൂടി വലുപ്പമുണ്ട്. കഴിച്ചു നോക്കുമ്പോൾ കുറച്ച് ക്രഞ്ചിയാണ്. ചെറുതായിട്ടൊരു മധുരം ഓയിലി ടേസ്റ്റും വാനിലയുടെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. അതിന്റെ ആ ഷെല്ലിലൊക്കെ ആ മധുരം തോന്നുന്നുണ്ട്.